ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മളൊരു സാധനം വാങ്ങി, അപ്പോൾ അത് നിങ്ങളത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു ഗിംബൽ വാങ്ങി കേട്ടോ. ഒരു ഗിംബലാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ഗിംബൽ ഞാൻ വാങ്ങിയിരുന്നു. ആദ്യം വാങ്ങിയ ഗിംബൽ ഓഹം ഐ സ്റ്റഡി എന്ന് പറയുന്ന ഒരു ഗിംബലായിരുന്നു വാങ്ങിയത്. പക്ഷെ ഞാനത് മേടിച്ചൊരു 15 മിനിറ്റ് പോലും അതിൻ്റെ ചാർജ് നിൽക്കാതെ വന്നതോടുകൂടി ഞാൻ ആ സാധനം ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് ഞാൻ റിട്ടേൺ കൊടുത്തു. അവർ ഒരു 4-5 ദിവസമായിട്ട് അതിൻ്റെ റീഫണ്ടിൻ്റെ കാര്യങ്ങളോ ഒന്നും അറിയാൻ മേലാത്ത കിട്ടാഞ്ഞുകൊണ്ട് പിന്നെ അവരുടെ കസ്റ്റമർ കെയർ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യുകയും അതിന് ശേഷമാണ് നമുക്കത് ഗിഫ്റ്റ് വൗച്ചറായിട്ട് ആ പൈസ റീഫണ്ട് ചെയ്ത് കിട്ടുകയൊക്കെ ചെയ്തത്. അപ്പോൾ ആ റീഫണ്ട് ചെയ്ത പൈസ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് മാറ്റാം. അതല്ലെങ്കിൽ നമുക്ക് വീണ്ടും എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു ഗിംബൽ, നല്ലൊരു ഗിംബൽ വേണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാനൊരു വേറൊരു ഗിംബൽ ആണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അത് ആദ്യം മേടിച്ചതിലും കുറച്ചുകൂടെ പ്രൈസ് കുറഞ്ഞൊരു ഗിംബൽ വാങ്ങി. മൂസ നാനോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗിംബലാണ് വാങ്ങിയത്. അപ്പോൾ ആ ഗിംബലിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ട് രണ്ടാഴ്ച എടുത്തു കേട്ടോ എനിക്കിത് സാധനം എനിക്ക് കിട്ടാനായിട്ട് കേട്ടോ. നമുക്കിത് മൂസ നാനോ SE ആണ് ഇതിൻ്റെ സംഭവം പേര് കേട്ടോ. മൂസ പേരൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഒരു സെൽഫി സ്റ്റിക്ക്, ട്രൈപോഡ്, ഇതെല്ലാം കൂടെ കൂടിയ സംഭവമാണ്. നാനോ SE എക്സ്റ്റാൻഡബിൾ സെൽഫി ഗിംബൽ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ ഓൾറെഡി ഈ സംഭവം ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ചെയ്തിരുന്നു. ഇത് നമുക്കിങ്ങനെ ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക മനസ്സിലാവും ഇതൊരു നല്ലൊരു ബോഡി മെറ്റീരിയൽ ആണെന്നുള്ളത്. കാരണം നല്ലൊരു ചെറിയൊരു വെയിറ്റും ഒരു പിടിക്കുമ്പോൾ ഒരു ഫീലുണ്ട് സാധനം പിടിക്കുന്ന സമയത്ത്. പിന്നെ ഇതിൻ്റെ പവർ ബട്ടൺ ഇതാണ് കേട്ടോ. ഈ പവർ ബട്ടൺ നമ്മളിന്ന് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പോൾ ആ ഇൻഡിക്കേറ്റർ ലൈറ്റൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സാധനം നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഈ റിമോട്ട് നമുക്ക് വീഡിയോ എടുക്കണമെങ്കിലൊക്കെ ഇതൊക്കെ നമുക്ക് ട്രൈപോഡായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശകലം അകന്ന് മാറി എന്നൊക്കെ ഇത് പ്രസ് ചെയ്തുകൊണ്ട് റെക്കോർഡ് ചെയ്യാനൊക്കെ പറ്റും. ഇതിൻ്റെ ഈ റെഡ് ബട്ടണാണ്. ഇതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ട് കേട്ടോ. ഈ ആപ്ലിക്കേഷൻ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് ഫിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇതിൻ്റെ വർക്കിംഗ് വരത്തുള്ളൂ. ഈ റെഡ് ബട്ടണാണ് ഇതിൻ്റെ റെക്കോർഡിങ് ബട്ടൺ വരുന്നത്. പിന്നെ ഈ റൈറ്റ് ബട്ടണുണ്ട്, ലെഫ്റ്റ് ബട്ടണുണ്ട്. ഇത് രണ്ട് വോളിയം സൂം ഇന്നും സൂം ഔട്ടും ചെയ്യുന്ന ബട്ടണുകളാണ്. പിന്നെ മുകളിലത്തെ ഒരു ബട്ടണുണ്ട്. ഇതിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ മൊബൈൽ ഇവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്കിന് ഈ സാധനം ഗിംബൽ ഓട്ടോമാറ്റിക് ഇത് വർക്കായി വെർട്ടിക്കലും ഹൊറിസോണ്ടലുമായിട്ട് ഇങ്ങനെ മാറും. ഈ ബട്ടണിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് മൊബൈൽ നമ്മൾ ഫിക്സ് ചെയ്യണം. എൻ്റെ ഇപ്പോൾ ഒരു മൊബൈലേ ഉള്ളൂ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ മൊബൈൽ ഞാൻ വെച്ച് കാണിക്കാമായിരുന്നു. മെയിനായിട്ട് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അങ്ങനെ പറഞ്ഞു തരത്തക്കായിട്ടുള്ളൊരു ഫീച്ചേഴ്സോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് സിമ്പിളാണ്. നമുക്ക് ജസ്റ്റ് യൂസർ മാനുവൽ ഒന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവങ്ങളേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ വെച്ച് ഇത് ഗിംബൽ യൂസ് ചെയ്തൊരു മൊബൈൽ വഴി വീഡിയോ എടുക്കുന്ന ക്വാളിറ്റിയും അതല്ലാതെ നമ്മൾ മൊബൈൽ മാത്രമായിട്ടുള്ളൊരു വീഡിയോയുടെ ഒരു സ്റ്റെബിലൈസേഷനും കൂടെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയും വില കുറഞ്ഞൊരു സാധനം വെച്ചിട്ട് നമുക്ക് എങ്ങനെ അതിമനോഹരമായിട്ട് വീഡിയോ സ്റ്റെബിലൈസേഷൻ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു സാധനം കൊണ്ട് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരുപാട് വില കൂടി സാധനങ്ങൾ 10,000, 30,000 രൂപയൊന്നും സാധനങ്ങളൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഞാനൊരു ബിഗിനർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് മതി. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരെണ്ണം വാങ്ങിയത്. ഇനി ഇത് നമ്മൾ ഉപയോഗിച്ച് ഇത് എന്താ പറയുക മടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യം വരുവാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നല്ല സാധനമോ എന്തായാലും നമ്മൾ മേടിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ മതിയല്ലോ. വിലയും വളരെ കുറവാണ്. ഞാനിത് മേടിച്ച ഒരു 110 ദിറംസേ ആയിട്ടുള്ളൂ. ഇവിടുത്തെ 110 ദിറംസേ ആയിട്ടുള്ളൂ. അതായത് നാട്ടിലൊരു 2,000 രൂപയ്ക്ക് ശകലം കൂടുതൽ 2,200 രൂപയുടെ വില നാട്ടിൽ എനിക്ക് വരുന്നുള്ളതെന്ന് തോന്നുന്നു. ഞാൻ നാട്ടിലെ ഓൺലൈൻ സൈറ്റുകളിലൊന്നും നോക്കിയില്ല. ഇവിടെ ഇത് ഞാൻ വാങ്ങിയത് വെറും 110 ദിറംസിനാണ്.
കണ്ടല്ലോ. അപ്പോൾ അത് രണ്ട് കണ്ടിട്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത് ഏതാണ് ബെറ്റർ എന്നല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഞാൻ പറയുന്നതാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.